എല്ലാവർക്കും അനുഷ്യാടി വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ദുബായ് അല്ലാതെയുള്ള പോണ്ട് പാർക്കിലാണ്. ഇവിടെ ഒരു അടിപൊളി ഫാമിലി എക്സിബിഷൻ നടക്കുന്നുണ്ട്, അതും കാണണം. പിന്നെ കുട്ടികൾക്ക് അവർക്ക് കളിക്കാനായിട്ട് കുറേ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കാണാനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഒരു ഫാമിലി എക്സിബിഷൻ April 5 മുതൽ സ്റ്റാർട്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അകത്ത് കയറി നോക്കാം. ഷോപ്പുകളൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. കുറേ ഷോപ്പുകൾ ഓപ്പൺ ആവാനായിട്ടുണ്ട്. വീക്കെൻഡ് ആയതുകൊണ്ട് തിരക്ക്. ഇപ്പോൾ ഒരു വൈകിട്ട് ഒരു 4 മണി ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഷോപ്പുകളൊന്നും ഓപ്പൺ ആവാത്തത്. ക്ലൈമറ്റ് നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ. ഇന്ന് നല്ലൊരു ക്ലൈമറ്റാണ്. അധികം ചൂടുമില്ല, അധികം തണുപ്പുമില്ലാത്തൊരു ക്ലൈമറ്റ് തന്നെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു ടോയ് ഷോപ്പും ഒരു ജ്യൂസ് ഷോപ്പും ആണ്. ഈ ഒരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അത് എന്താണ്ട് ഈ ഇരിക്കുന്ന ചെറിയ ചട്ടിയിലുള്ള ഇതിനൊക്കെ 10 ദിറംസാണ് അതിൻ്റെ വില. പിന്നെ അത് കുറേ ഉണ്ട് ഇവിടെ കേട്ടോ. കുറേ ചെടികളുണ്ട്. ഇത് കണ്ടോ, കുറേ ചില്ലി, വൈറ്റ് കളറിലുള്ള ചില്ലിയാണ്. നന്നായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കറിവേപ്പില, അങ്ങനെ കുറേ ചെടികളുണ്ട്. മുല്ലപ്പൂവിൻ്റെ തൈ ഉണ്ട് കേട്ടോ. ഈ ചെറിയ ചട്ടിയിലിരിക്കുന്നതെല്ലാം 10 ദിറംസാണ്. പിന്നെ അതാ കറ്റാർ വാഴ, പിന്നെ കുറേ ബൗളിൽ ഇവിടെ ഫൈറ്റർ ഫിഷിനെ എടുത്തിട്ടിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. ഷോപ്പുകളൊക്കെ ആക്റ്റീവായി വരുന്നതേ ഉള്ളൂ. ഷോപ്പുകളൊക്കെ ആക്റ്റീവ് ആകും കുറച്ചുകൂടെ ഒരു 6 മണി 7 മണി ആ ഒരു ടൈം ആവും. ഇതാണ് കുട്ടികളുടെ പ്ലേ ഏരിയ. 2 പേരും കൂടെ ഇറങ്ങാൻ പോവുകയാണ്. ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വിളിക്കുന്നതാണ് ഏറ്റവും പാട്. ഒരുപാട് കുട്ടികളുണ്ട്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളുണ്ട് ഇവിടെ ആ പ്ലേ ഏരിയയിൽ. കുറേ ആളുകൾ നടക്കാനായിട്ട് ഈവനിങ് വാക്കിന് ഇറങ്ങിയ ആളുകളുണ്ട്. അങ്ങനെ ഈ പാർക്ക് എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് ക്രൗഡ് മീൻസ് എല്ലാവരും ഒരു വീക്കെൻഡ് മൂഡായതുകൊണ്ട് എല്ലാവരും ഈ പാർക്കിലുണ്ട്. അതായത് നല്ല അവർക്ക് 2 പേർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു റൈഡാണിത്. വരാൻ പറ്റിയ ഒരു അടിപൊളി ഒരു പാർക്ക് തന്നെയാണിത്. ഒരു ഈവനിങ് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റ് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈവനിങ് നല്ലപോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പാർക്ക് തന്നെയാണിത്. ഒരുപാട് കുഞ്ഞു മക്കൾക്ക് കളിക്കാൻ പറ്റുന്നത് മുതൽ ഒരു 12 വയസ്സ് 10 വയസ്സ് ആ ഒരു ഏജിൽ കളിക്കാൻ പറ്റുന്ന റൈഡ്സ് അവിടെ ഉണ്ട്. ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഓപ്പൺ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നത് ഈ ഒരു 4 o'clock ആയതുകൊണ്ടാണ് ഇതൊന്നും ഓപ്പൺ ആവാത്തത്. ഇനി നമുക്ക് ഇവിടുത്തെ ആ പോണ്ട് ഒന്ന് കണ്ടിട്ട് വരാവേ. ഈ പോണ്ടിനോട് ചേർന്നിട്ടാണ് ഈ പാർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കാറ്റാണ് ഇവിടെ എന്നാൽ കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ദുബായ് അല്ലാതെയുള്ള പോണ്ട് പാർക്കിലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. കുട്ടികളുമായിട്ട് വന്നാൽ നല്ലൊരു എന്താ പറയുക, ഒരു ഈവനിങ് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാർക്ക് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അനുഷ്യാടി വ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ അതുകൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്